സൈനികരുടെ യഹോവേ തിരുനിവാസം എത്ര മനോഹരം. നമ്മൾ കുറച്ചു പേരെ ഉള്ളെങ്കിലും ആ തിരുനിവാസത്തിലേക്ക് പ്രായമായ നമുക്കൊക്കെ ഇങ്ങനെ കടന്നു വരാനായിട്ട് ലോകത്തിൻ്റെ വിവിധ സ്ഥാനങ്ങളിൽ ഇരുന്നുകൊണ്ട് വിവിധ സമയത്ത് വിവിധ ക്ലൈമറ്റ് ഇതെല്ലാം നമ്മുടെ ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ നമുക്ക് ഇങ്ങനെ കൂടുവാനായിട്ട് സ്വർഗത്തിലെ ദൈവം നമുക്ക് അവസരം തന്നത് ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. പ്രത്യേകിച്ച് നമുക്ക് ക്യാമ്പൊക്കെ നടക്കുന്നു, നമുക്ക് ആ പോയിരിക്കുന്ന സഹോദരിമാരെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും ഒക്കെ നമുക്ക് പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കാം. നമ്മൾ ഇങ്ങനെ ഇത്രയും പേർക്ക് കൂടിയവർക്ക് ആ വിഷയങ്ങളൊക്കെ ഓർത്ത് നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ടുള്ള അവസരമാകുന്നു. നമുക്ക് നമ്മുടെ മീറ്റിംഗ് ആരംഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ഇന്ന് വളരെ പ്രത്യാശയോടുകൂടി തന്നെ ദൈവസന്നിധിയിലായിരിക്കാനിടയായി. എന്തെല്ലാം ഓരോ നിമിഷങ്ങളും ഓരോ ദിവസങ്ങളും ഒക്കെ എന്തെല്ലാം സംഭവങ്ങൾ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കർത്താവ് ഓരോ ദിവസവും അവിടുന്ന് പരിപാലിച്ചു. നമുക്ക് ഇത്രയും സഹോദരിമാർക്ക് ഇങ്ങനെ കടന്നു വരാനിടയായി. വളരെ സന്തോഷത്തോടുകൂടി നമുക്ക് ഇന്നത്തെ മീറ്റിങ്ങിലെ പങ്കുകൊള്ളുവാനായിട്ട് ദൈവം ഇടയാക്കി തരട്ടെ. തടസ്സങ്ങളും ആർക്കും ഒന്നും ഉണ്ടാകാൻ ഇടയാകാത്ത നിലയിൽ നമ്മുടെ മീഡിയയും ആ നിലയിൽ നമ്മളായിരിക്കുന്ന ഭവനങ്ങളിൽ നമ്മളായിരിക്കുന്ന സ്ഥലത്ത് ആ നിലയിലുള്ള ക്രമീകരണം ലഭിക്കേണ്ടതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മീറ്റിംഗ് ഇന്നത്തെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മുടെ പ്രിയ എൽസി ആൻറ്റിയാണ് ഇന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ മീറ്റിംഗ് തുടങ്ങുന്നത്. പ്രിയ എൽസി ആൻറ്റിയെ പ്രാർത്ഥിച്ച് നമ്മുടെ മീറ്റിംഗ് തുടങ്ങാൻ വേണ്ടി വിജയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നത്. സ്തോത്രം. താങ്ക് യു ആനി. പ്രാർത്ഥന കേൾക്കുന്ന ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നു, വന്ദിക്കുന്നു, ആരാധിക്കുന്നു. തക്ക സമയത്ത് കരുണ പ്രാപിപ്പാൻ കൃപാസനത്തിലേക്ക് അടുത്തു വരുവാൻ നീ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. ആ കൽപ്പന പ്രകാരം ഞങ്ങൾ ഞങ്ങൾക്ക് അതിന് കാരണം അമ്പൂതനായിത്തീർന്ന കർത്താവായ യേശു ക്രിസ്തുവിനായിട്ട് സ്തോത്രം. ഞങ്ങളെ നയിക്കുന്ന പരിശുദ്ധാത്മാവിനായിട്ട് സ്തോത്രം. ഇത്ര മനോഹരമായ ഒരു അവസരം, ഇത്ര മനോഹരമായ ഒരു അവസ്ഥ നീ ഞങ്ങൾക്ക് ദാനം ചെയ്തോർത്ത് സ്തോത്രം. യാതൊരു കഴിവോ യാതൊരു യോഗ്യതയുമില്ലായിരുന്നു ഞങ്ങളെ സ്നേഹിപ്പാൻ, ഞങ്ങളെ സ്നേഹിച്ച് നിന്റെ മക്കളായി തീർക്കുവാൻ, പിതാവായ ദൈവത്തിന്റെ ഭവനത്തിൽ ദൈവമക്കളായി വീണ്ടും ജനിക്കുവാൻ തന്ന മഹാഭാഗ്യത്തിനായിട്ട് സ്തോത്രം. നിന്റെ മക്കൾ ഒന്നിച്ചുകൂടി പിതാവിന്റെ കാൽപാദത്തിൽ വരുമ്പോൾ ആ പിതാവിന് എത്ര സന്തോഷമാണ്. ആ വിധത്തിൽ ഞങ്ങൾ ഇതാ കൂടി വന്നിരിക്കുന്നു. ഇന്നത്തെ കർത്താവെ, മീറ്റിങ്ങിനെ ലീഡ് ചെയ്യുന്ന ആനി സഹോദരിക്കായ സ്തോത്രം. നിന്റെ മകൾക്ക് കൊടുത്തിരിക്കുന്ന കൃപകൾക്കായിട്ട് നന്ദി പറയുന്നു. അതുപോലെ ഞങ്ങൾക്ക് പാട്ടുകളുണ്ട്, നിന്റെ സന്നിധിയിൽ ഞങ്ങൾ കൂടി വരുമ്പോൾ ഞങ്ങൾക്ക് സങ്കീർത്തനമുണ്ട്, ആത്മീയ ഗീതങ്ങളുണ്ട്, വചന പഠനമുണ്ട്, എല്ലാം ഉണ്ടല്ലോ. അതനുസരിച്ച് പാട്ടുപാടുവാൻ നിന്റെ മകൾ ഡെയ്സി തോമസിനെ നീ ഭരമേൽപ്പിച്ചിരിക്കാൻ നന്ദി പറയുന്നു. മനോഹരമായ പാട്ടുകൾ പാടി നിന്റെ സന്നിൽ ഉല്ലസിച്ച് ആനന്ദിപ്പാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. അതുമാത്രമല്ല, നിന്റെ സന്നിധിയിൽ വരുമ്പോൾ നിന്റെ വചനം ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. വചന പഠനം വളരെ അത്യാവശ്യമായ കാര്യമാണ്. അതിനായിട്ട് നിന്റെ മകൾ ജിഷ ബൈജുവിനെ ഞങ്ങളുടെ ബന്ധത്തിലേക്ക് അയച്ചിരിക്കാൻ സ്തോത്രം. നിന്റെ മകളുടെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്ന വചനം ആ കൊന്നിലിയോസിന്റെ ഭവനത്തിൽ കൂടി വന്നപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ദൈവത്തിന് ഞങ്ങളോട് സംസാരിപ്പാനുള്ള വചനം നിന്റെ മകളെ ബലമേൽപ്പിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറന്ന് കൃപാതിൽ തുറന്നു വെച്ച് ആ വചനം ശ്രദ്ധയോടെ കേൾപ്പാൻ പറയുന്നവർക്കും കേൾക്കുന്നവർക്കും ഒരുപോലെ അനുഗ്രഹമായി തീരുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക് റൂമിൽ പോയി പ്രാർത്ഥിപ്പാനുള്ള വിഷയങ്ങളൊക്കെയും നിന്റെ ദാസി ഡാളി സഹോദരിക്ക് കൊടുത്തിരിക്കുന്ന ആ കഴിവിനായിട്ട് നന്ദി പറയുന്നു. ഞങ്ങൾ ഓരോരുത്തരും ആ ആ പ്രയർ മാറ്റേഴ്സ് എല്ലാം എണ്ണി എണ്ണി പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ ഏകാഗ്രമാക്കി തരണം. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾക്കൊക്കെ ഞങ്ങൾക്ക് ഉത്തരം നൽകിയിട്ടുണ്ട്. ഇന്നും ആ വിധത്തിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണം. അത് കഴിഞ്ഞിട്ട് ലതാ സുരേഷ് സഹോദരി ഈ മീറ്റിങ്ങിനെ അവസാനിപ്പിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് പിരിവാൻ തക്കവണ്ണം ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും എല്ലാ വിഷയങ്ങളും തൃപ്പാത്തി സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടുകൊണ്ട് സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. നമുക്ക് ഇന്ന് ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് ദൈവത്തെ ഓർത്ത് സ്തുതിക്കുന്നു. ശുശ്രൂഷയിൽ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക. അതോടൊപ്പം എല്ലാ പ്രിയപ്പെട്ടവരെയും നമ്മുടെ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നതിനുള്ള സന്തോഷം ഉണ്ടെന്നുള്ള അറിയിക്കുന്നു. എൽസി ആൻറ്റി പ്രാർത്ഥിച്ചതുപോലെ പാട്ട് പാടുവാനായിട്ട് പ്രിയ സഹോദരി എൽസി തോമസിനെയാ ഡെയ്സി തോമസിനെയാ നമുക്ക് ഇന്ന് ഏൽപ്പിച്ചിരിക്കുന്നത്. പ്രിയ സഹോദരിയെ മീറ്റിംഗിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നതിൽ സന്തോഷമുണ്ട്.
പിന്നെ നമ്മുടെ മെസ്സേജ് നമുക്ക് തരുവാൻ ആഗ്രഹിക്കുന്ന ദിശ ബൈജുവാണ്. പ്രിയ സഹോദരിയെയും ഈ മീറ്റിംഗിലൊക്കെ സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിന്റെ കൃപ ധാരാളമായിട്ട് അനുഭവിച്ച് നമുക്ക് ഇരിക്കാം. പിന്നെ നമുക്ക് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള സമയം ക്ലോസിംഗ് പ്രെയർ ചെയ്യാനായിട്ട് ലതാ സുരേഷ് സഹോദരിയാണ് ഇന്നത്തെ നിയോഗിച്ചിരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരു പ്രാവശ്യം കൂടെ സ്വാഗതം ചെയ്യുന്നു. കടന്നു വന്നവരെയും ഒരു പ്രാവശ്യം കൂടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഇനി പാട്ട് കേൾക്കാം. അല്ലെങ്കിൽ നമ്മുടെ പാട്ട് കേട്ട് നമുക്ക് സന്തോഷിക്കാം. പ്രിയ ഡെയ്സി തോമസ് സഹോദരി അതിനുവേണ്ടി ക്ഷണിക്കുന്നു. ആദ്യത്തെ ഒരു പാട്ട് ഇപ്പം പാടും, പിന്നെ മെസ്സേജിന് ശേഷം അടുത്ത പാട്ട് പാടും. അങ്ങനെയാന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ആ ഓക്കെ ഓക്കെ, പാട്ട് പാടാൻ. അത് നല്ലത്. ദൈവനാമത്തിന് നന്ദിയോടുകൂടെ സ്തോത്രം ചെയ്യുന്നു. പൽക്കാലം ദൈവസന്നിധിയിൽ ഇങ്ങനെ നമുക്ക് ഒന്നിച്ച് കൂടി വരുവാൻ ദൈവം തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഞാനൊരു പാട്ടുകാരി ഒന്നുമല്ല, എന്നാൽ ഷീബ സിസ്റ്റർ അന്ന് പാടുവാൻ ആരെയും കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് എന്റെ ജീവിതത്തില് ദൈവം, ഞാൻ എപ്പോഴും സന്താപത്തിലും സങ്കടത്തിലും പാടി നടക്കുന്ന രണ്ട് ഗാനങ്ങളാണ് ഞാൻ പാടാൻ ആഗ്രഹിക്കുന്നത്. ആദ്യത്തെ പാട്ട് നമ്മുടെ പാട്ടുപുസ്തകത്തിലെ 734 734-ാമത്തെ പാട്ട്, സഹോദരൻ ജോർജ് കോശി എഴുതിയ ഒരു പാട്ടാണ്, നീ മതി എന്നെ യേശുവേ. ആ പാട്ട് ഇപ്പോൾ ഞാൻ പാടാൻ പോകുന്നു. നീ മതി എന്നെ യേശുവേ, ഈ മരുഭൂയാത്രയിൽ കൂടെ നടന്നിടുവാൻ, കണ്ണീർ തുടച്ചിടുവാൻ, കൂടെ നടന്നിടുവാൻ, കണ്ണീർ തുടച്ചിടുവാൻ, നീയല്ലാതാരുമില്ലേ, നീറും നാശോദനയിൽ നീയല്ലാതാരുമില്ലേ, നീറും നാശോദനയിൽ താങ്ങിടുവാൻ പ്രിയനെ, തള്ളരുതഴയെന്നെ, താങ്ങിടുവാൻ പ്രിയനെ, തള്ളരുതഴയെന്നെ, നീ മതി എന്നെ യേശുവേ, ഈ മരുഭൂയാത്രയിൽ കൂടെ നടന്നിടുവാൻ, കണ്ണീർ തുടച്ചിടുവാൻ, കൂടെ നടന്നിടുവാൻ, കണ്ണീർ തുടച്ചിടുവാൻ, ഉള്ളം കലങ്ങിടുമ്പോ ഉറ്റവർ മാറിടുമ്പോൾ, ഉള്ളം കലങ്ങിടുമ്പോ ഉറ്റവർ മാറിടുമ്പോൾ, ഉന്നത നന്ദനനെ ഉണ്ടെനിക്കാശ്രയം നീ, ഉന്നത നന്ദനനെ ഉണ്ടെനിക്കാശ്രയം നീ, നീ മതി എന്നെ യേശുവേ, ഈ മരുഭൂയാത്രയിൽ കൂടെ നടന്നിടുവാൻ, കണ്ണീർ തുടച്ചിടുവാൻ, കൂടെ നടന്നിടുവാൻ, കണ്ണീർ തുടച്ചിടുവാൻ, മാറയിൽ മാധുര്യമാ, പാറയിൽ വെള്ളവുമാ, മാറയിൽ മാധുര്യമാ, പാറയിൽ വെള്ളവുമായി, മാറ്റമില്ലാത്തവനായി, മറ്റാരുമില്ലിതുപോൽ, മാറ്റമില്ലാത്തവനായി, മറ്റാരുമില്ലിതുപോൽ, നീ മതി എന്നെ യേശുവേ, ഈ മരുഭൂയാത്രയിൽ കൂടെ നടന്നിടുവാൻ, കണ്ണീർ തുടച്ചിടുവാൻ, കൂടെ നടന്നിടുവാൻ,
കണ്ണീർ തുടച്ചിടുവാൻ. താങ്ക് യു സിസ്റ്റർ ബൈസി. നമുക്ക് ഇനിയും മെസ്സേജ് കേൾക്കാം. അതിനുള്ള സമയം നല്ല അനുഗ്രഹിക്കപ്പെട്ട പാട്ടാണ് നമ്മൾ കേട്ടത്. നീ മതി എന്നെ ചോ. നമുക്ക് ഏത് സാഹചര്യത്തിലും, സങ്കടമാണേലും സന്തോഷമാണേലും ഏത് സാഹചര്യമാണെങ്കിലും നമുക്ക് ഉള്ള ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, നീ മതി എന്നെ ചോ. ആ യേശു ക്രിസ്തുവിന്റെ മാധ്യത്തിലാണ് നമ്മളുള്ളത്. അപ്പൊ നമുക്ക് ആ ആ സന്തോഷത്തിലും സമാധാനത്തിലും ഇന്നും ഇങ്ങനെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് അവസരം തന്നു. ഓർത്ത് സ്തോത്രം. നീ മതി എന്നേച്ചുവേ. നമുക്കൊക്കെ എപ്പോഴും പറയാനുള്ള ആ ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, നീ മതി എന്നേച്ചുവേ. നമുക്കിനിയും അത് അതോടൊപ്പം തന്നെ വചനത്തിന്റെ മുൻപിലേക്ക് നമുക്ക് കടന്നു വരാം. പ്രിയ ബൈ ജിഷ ബൈജുവിനെ വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞാൻ ക്ഷണിച്ചു കൊടുക്കുന്നു. പ്രിയ സഹോദരനും നമുക്ക് വചനം കേൾക്കാം. അതെ നാമത്തിൽ മഹത്വം ഉണ്ടാവട്ടെ. പ്രിയപ്പെട്ട എല്ലാ സൗരന്മാർക്കും എൻ്റെ സ്നേഹവന്ദനം ഞാൻ അറിയിക്കുന്നു. ഫാൻഡ് ഫോർ ദ ലിവിംഗ് ബേർഡ് എന്ന ശുശ്രൂഷയ്ക്ക് ദൈവം എനിക്കിരുന്ന ഒരു അവസരം തന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. അല്പനേരത്തെ വചന ശുശ്രൂഷയ്ക്കായിട്ട് അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം. അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായം 5-ാം വാക്യം അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോടുകൂടെ അവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു. നമുക്കറിയാം ഇവിടെ വായിക്കുന്നത് ഒരു പ്രാർത്ഥന കഴിച്ചു പോന്നു, സഭ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥന കഴിച്ചു പോന്നു. അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായത്തിൽ പത്രോസ് തടവിലാക്കപ്പെട്ടതും അതേപോലെ തന്നെ സഭയുടെ ശ്രദ്ധേയമായ പ്രാർത്ഥന മുഖാന്തരം താൻ വിടുതൽ ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ കാലത്ത് ഹെരോദ രാജാവ് സഭയിൽ ചിലരെ പീഡിപ്പിച്ചു. അങ്ങനെ യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ വാൾകൊണ്ട് കൊന്നു കളയുകയും അതിനെ തുടർന്ന് പത്രോസിനെ കൊല്ലുവാൻ വേണ്ടിയിട്ട് ഹെരോദാവ് പത്രോസിനെ പിടിച്ച് തടവിലാക്കി ആക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് അവിടെ സാധിക്കും. അതുമാത്രമല്ല, യാക്കോബിനെ കൊന്നു കളഞ്ഞു എന്നുള്ളത് യഹൂദന്മാർക്ക് പ്രസാദകരമായ കാര്യമെന്ന് ഹെരോദ രാജാവ് കണ്ടിട്ടാണ് പത്രോസിനെയും പിടിച്ച് ആ കാരാഗ്രഹത്തിൽ താൻ അവിടെ പത്രോസിനെ കൊല്ലുവാനായിട്ട് അവിടെ സൂക്ഷിച്ചു വെച്ചത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല, അവിടെ കാവൽക്കാരുണ്ടായിരുന്നു. വളരെ ജാഗ്രതയോടെയാണ് പത്രോസിനെ ആ കാരാഗ്രഹത്തിൽ അവർ സൂക്ഷിച്ചത്. അത് മാത്രമല്ല, അവിടെ സഭ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ചു, ഒരു കൂട്ടം ജനം അവിടെ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ചു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മനുഷ്യമായി ചിന്തിച്ചു കഴിഞ്ഞാൽ യാതൊരു വിടുതലും ആർക്കും ചെയ്യുവാൻ സാധിക്കുകയില്ല. കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമേ അവിടെ വിടുതൽ നൽകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് പത്രോസിനെ കാരാഗ്രഹത്തിലാക്കിയിരിക്കുന്നത്. നമുക്കറിയാം ആ പ്രാർത്ഥന കൂടിയ സ്ഥലം എന്നുള്ളത് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് സഭ പ്രാർത്ഥിക്കാൻ കൂടിയ സ്ഥലം എന്നുള്ളത് മർക്കോസ് എന്ന മറുപേരുള്ള യോഹന്നാന്റെ അമ്മ മറിയയുടെ ഭവനത്തിലാണ്. ആ ഭവനത്തിൽ ഇരുന്നു കൊണ്ടാണ് അവർ പ്രാർത്ഥിക്കുന്നത്. വിശാലമായ സ്ഥലമൊന്നുമല്ല ഒരു ഭവനം എന്ന് പറയുമ്പോൾ. അപ്പൊ അന്നത്തെ കാലത്ത് അത്രയും ചുരുങ്ങിയ ഒരു സ്ഥലത്ത് ഇരുന്ന് ദൈവജനം കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത് അത് വളരെ ശ്രദ്ധയോടുകൂടെയായിരുന്നു എന്ന് കാണുവാനായിട്ട് സാധിക്കും. ഈ വേദഭാഗത്തു നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒന്നാമത്തെ കാര്യം, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. യാക്കോബ് 5:16 നാം വായിക്കുന്നുണ്ട്, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന. അവിടെ ഇങ്ങനെ വായിക്കുന്നു: ഒരുവന് വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പിൻ. അതും അവിടെ കാണുവാൻ സാധിക്കും. മറ്റുള്ള ഓരോ ഭാരങ്ങളെ നാം നമ്മുടെ ഭാരങ്ങളായിട്ട് ദൈവത്തിന്റെ രീതിയിൽ നാം അത് ഏൽപ്പിക്കുമ്പോൾ ദൈവം വളരെയധികം പ്രസാദിക്കുന്നു. അവരോട് നമുക്കും ആ ഭാരത്തിന് മേൽ നമുക്കും ഒന്ന് താങ്ങുവാനായിട്ട് അത് മുഖാന്തരമായി തീരുമെന്ന് കാണുവാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, അവിടെ ഒരു സ്ത്രീയെ കുറിച്ച് ആ ഭവനത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരു സ്ത്രീയെ കുറിച്ച് കാണുവാനായിട്ട് സാധിക്കും. രോധ അവിടെ പ്രാർത്ഥിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നത് പോലെ സഭ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ചു. ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ചു എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക കാര്യം അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും: തീവ്രമായ ആഗ്രഹത്തോടുകൂടെ. എന്തിന് വേണ്ടി നാം പ്രാർത്ഥിച്ചുവോ അത് ദൈവസന്നിധിയിൽ അതിൻ്റെ ശക്തമായ തീവ്രമായ ഒരു ആഗ്രഹം ദൈവം രക്ഷിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ അവർ പ്രാർത്ഥിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. അടുത്ത ദിവസം പത്രോസിനെ വിചാരണയ്ക്ക് നിർത്തും. യാക്കോബിനെ രക്തസാക്ഷിയാക്കി കൊന്നതുപോലെ പത്രോസിനെയും കൊല്ലുമെന്ന് വളരെയധികം ഒരു ഭയം അവിടുത്തെ ജനത്തിനും ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, ആ സഭയ്ക്കും ഉണ്ടായിരുന്നു. എന്നാൽ യാതൊരു അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും അതിന് യാതൊരു മാറ്റവും ഇല്ല. പക്ഷെ പത്രോസ് രക്ഷിക്കണമെന്ന തീവ്രമായ ആഗ്രഹം ഉണ്ടായിരുന്നത് സഭ പ്രാർത്ഥിക്കുക മാത്രമാണ് ഉണ്ടായത്. നമ്മുടെ പ്രാർത്ഥനയിലും വ്യക്തിപരമായ ഒരു ആഗ്രഹവും ഉദ്ദേശവും തീവ്രമായ ഒരു
തീവ്രമായ ഒരു ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥന വളരെ ഫലവത്തായി തീരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് ദൈവം പ്രസാദിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. രണ്ടാമതായിട്ട് ആ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മൾ യെശയ്യാവ് 55:8 വായിക്കുന്നു, നമ്മുടെ വഴികളല്ല ദൈവത്തിന്റെ വഴികൾ, നിങ്ങളുടെ വഴി നിങ്ങളുടെ വിചാരങ്ങളും അല്ല ദൈവത്തിന്റെ വിചാരങ്ങൾ. നമുക്ക് കാണാം ഇവിടെ പത്രോസ് എങ്ങനെയാണ് താൻ ആ ജയിലിൽ നിന്ന് ആ അത്രയും സുരക്ഷിതമായിട്ട് കടന്ന ഒരു സ്ഥലത്ത് നിന്ന് എങ്ങനെയാണ് ദൈവം തന്നെ രക്ഷിച്ചത് എന്ന് കാണുവാനായിട്ട് നമുക്ക് ആ 12-ാം അധ്യായത്തിൽ നമുക്ക് കാണുന്നുണ്ട്. അവിടെ നമ്മൾ സഭയിലെ വിശ്വാസികൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ചിന്തിക്കുന്ന സാധ്യത ഉള്ളത് അടുത്ത ദിവസം പത്രോസിനെ ആ വിചാരണയ്ക്ക് നിർത്തുമ്പോൾ അത്ഭുതമായി ദൈവം രക്ഷിക്കും എന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരുന്നത്. നമ്മളുമാണെങ്കിലും അങ്ങനെ തന്നെയാണ് നമ്മളും ചിന്തിക്കുള്ളൂ. എന്നാൽ ദൈവം രക്ഷിച്ച വഴികൾ അങ്ങനെയല്ല. വളരെ ശാന്തമായി രാത്രിയിൽ ബന്ധിക്കപ്പെട്ട് ചങ്ങലകളാൽ ചുറ്റപ്പെട്ട് പടയാളികളാൽ കാവൽ ചെയ്യപ്പെട്ട് കാരാഗൃഹത്തിൽ കൈമേൽ ചങ്ങലകളും കാലിൽ ചങ്ങലകളും എല്ലാം ഇട്ടുകൊണ്ടാണ് ആ പത്രോസ് കാരാഗൃഹത്തിൽ കിടക്കുന്നത്. ആ സന്ദർഭത്ത് സംഭവിച്ചത് നമുക്കറിയാം, ഒരു ദർശനം പോലെ കാണുക. പത്രോസ് ദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഒന്നും രണ്ടും കാവൽക്കാരെ കടന്ന് ഇരുമ്പ് വാതിന്റെ അടുത്തിൽ എത്തി. അതുപോലും അവർക്ക് സ്വതവേ തുറന്നു എന്നുള്ളത് കാണുവാൻ സാധിക്കും. പിന്നീട് പത്രോസിന് സുബോധം വന്നു, കർത്താവ് തന്റെ ദൂതനാൽ അവനെ രക്ഷിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പത്രോസോ സഭ വിശ്വാസികളോ ഒരിക്കൽ പോലും ചിന്തിക്കാത്ത ആ വഴികളിലൂടെയല്ല ദൈവം അത്ഭുതകരമായിട്ട് തന്റെ ദാസനെ അവിടെ രക്ഷിച്ചത് എന്ന് കാണുവാൻ സാധിക്കും. നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാവണം അങ്ങനെയാവണം എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ദൈവം പ്രവർത്തിക്കുന്നത് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന വഴികളിലല്ല. അതാണ് യെശയ്യാവിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചത്, നമ്മുടെ വഴികളല്ല ഗോഡ് വഴികൾ, നമ്മുടെ വിചാരങ്ങളല്ല ദൈവത്തിന്റെ. നമ്മൾ പലപ്പോഴും പല സന്ദർഭങ്ങളിൽ വിഷമങ്ങളുടെ മധ്യേ പല കാര്യങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ നടന്നാൽ നന്നായിരുന്നു എന്ന് മാനുഷികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം നമ്മൾ കാത്തിരിക്കുന്നതിനപ്പുറമായിട്ട് ദൈവം നമ്മളെ രക്ഷിക്കുന്ന വിധങ്ങള്, നമ്മളെ കരുതുന്ന വിധങ്ങള്, നമ്മളെ നടത്തുന്ന വഴികള് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ്. അതുകൊണ്ടാണ് അവിടെ വായിക്കേണ്ടത് നിങ്ങളുടെ വിചാരങ്ങളല്ല ദൈവത്തിന്റെ വിചാരങ്ങൾ. നമ്മൾ മാനുഷികമായിട്ട് ചിലപ്പോൾ പല പ്രശ്നത്തിന്റെ മധ്യത്തില് ബുദ്ധിമുട്ടിന്റെ മധ്യത്തില് ചിലപ്പോൾ പിറുപ്പുറുപ്പിന്റെ അനുഭവമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് ഒരു പ്രശ്നങ്ങൾ മാറി കഴിയുമ്പോൾ ദൈവം പ്രവർത്തിച്ച വഴികൾ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ അതെങ്ങനെയാണെന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുപോലെയാണ് ഇവിടെ പത്രോസിനെ ദൈവം രക്ഷിച്ചത് എന്ന് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥന, നമ്മുടെ വഴികളല്ല ദൈവത്തിന്റെ വഴികൾ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ശ്രദ്ധയോടുകൂടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിന് ദൈവം വളരെയധികം ഉത്തരം നൽകി തരും. പിന്നീട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഒരു മുഖാന്തരമായി തീരുമെന്ന് കാണുവാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, ഇവിടെ നമ്മൾ ഒരു സ്ത്രീയെ കുറിച്ച് കാണുന്നുണ്ട്. ആ പ്രാർത്ഥനയിൽ ഒരു രോധ എന്ന് പറഞ്ഞ സ്ത്രീ അവിടെ എന്ത് ചെയ്തു? ആ പ്രാർത്ഥനയിൽ ശ്രദ്ധിച്ചിരുന്നു എന്ന് കാണുവാൻ സാധിക്കും. അവളുടെ ശ്രദ്ധ എത്രമാത്രം എഴുതാൻ ഒരു ഭവനത്തില് സഭ ശ്രദ്ധയോടുകൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ അതിൽ വളരെയധികം ശ്രദ്ധിച്ച് താല്പര്യത്തോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുക മാത്രമല്ല ചുറ്റും അവളുടെ ശ്രദ്ധ ഉണ്ടായിരുന്നു. ആ ശ്രദ്ധ ഉള്ളത് കൊണ്ടാണ് അവൾ ആ വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ടത്. ആ കേട്ടും മാത്രമല്ല ആരാണ് ആ വാതിൽ മുട്ടുന്നത് എന്നുള്ള ശബ്ദം അവൾ തിരിച്ചറിഞ്ഞു എന്ന് കാണുവാൻ സാധിക്കും. അത്രമാത്രം ആ കുടുംബമായിട്ട് അത്രയധികം അവള് എല്ലാവരെയും മനസ്സിലാക്കിയ ഒരു സഹോദരി ആയിരുന്നു എന്ന് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് അവൾ പറഞ്ഞത് ആ വാതിൽ മുട്ടുന്നുണ്ട്, അത് പത്രോസാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പറയുന്നുണ്ട്, പ്രാർത്ഥിച്ചിട്ട് ആ സമൂഹത്തോട് ജനത്തോട് പറയുന്നു വാതിൽ മുട്ടുന്നത് പത്രോസ് ആകുന്നു എന്ന് പറയുമ്പോൾ അവരാരും അവളെ വിശ്വസിക്കുന്നില്ല എന്ന് കാണുവാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല അവളോട് കേൾക്കുന്ന എനിക്ക് ഭ്രാന്തുണ്ട് എന്നൊക്കെയാണ് അവളോട് സംസാരിക്കുന്നത് പോലും. അത്രമാത്രം അവളെ വിശ്വസിച്ചിരുന്നില്ല, അവൾക്ക് വളരെ വിശ്വാസമുണ്ടായിരുന്നു. പക്ഷെ ഈ ശബ്ദം ആരാണെന്നും ആ വാതിലൊന്ന് തുറന്നു നോക്കുവാനായിട്ട് ആ പ്രാർത്ഥിക്കുന്ന ജനം അതിനുള്ള ഒരു തീരുമാനം എടുത്തില്ല. എന്നാൽ അവൾ ശക്തമായിട്ട് ആ ജനത്തെ അവളെ പിടിച്ചോണ്ട് വരുന്നുണ്ട്, നമുക്ക് വാതിൽ തുറക്കാം, പത്രോസ് തന്നെയാണ് ആ വാതിൽ മുട്ടുന്നത് എന്ന് കാണുവാനായിട്ട് സാധിക്കും. ആ അവളുടെ ആ വാക്കിന്റെ പുറത്ത്, ആ ഒരു സ്ത്രീയുടെ വാക്കിന്റെ പുറത്ത് ആ ജനം ആ വാതിക്കൽ ചെന്ന് വാതിൽ തുറന്നപ്പോൾ അവൾ കണ്ടത് ഭയങ്കര അത്ഭുതം. അവളുടെ കണ്ണിൽ പോലും വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തില് പത്രോസ് ആ തന്നെ രക്ഷിച്ച് ആ വാതിലിന്റെ മുൻപിൽ നിൽക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. അത്രമാത്രം ഒരു വലിയ വിശ്വാസം അവൾക്കുണ്ടായിരുന്നു. അത് മാത്രമല്ല അവളെ കാണുന്നത് അവളുടെ വിശ്വാസം മാത്രമല്ല അവളുടെ ശ്രദ്ധയും കൂടിയാണ്. പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസവും ശ്രദ്ധയും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. നമ്മള് ഇങ്ങനെ വായിക്കുന്നുണ്ട്, വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു. ഇത്രമാത്രം
ആ വചനം വാസ്തവമാണ് ഇവിടെ എന്ന് കാണുവാനായിട്ട് സാധിക്കും. വിശ്വാസം എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പാണ്. എന്ത് കാര്യത്തിലാണ് നാം വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്? അത് ദൈവം നടത്തുമെന്നുള്ള ഒരു ഉറപ്പ് അവൾക്കുണ്ടായിരുന്നു. അത് മാത്രമല്ല, കാണാത്ത കാര്യങ്ങളുടെ ഒരു നിശ്ചയം അവൾക്കുണ്ടായിരുന്നു. ഇത് പത്രോസ് തന്നെയാണ്, അവൾ കണ്ടിട്ടില്ല ആരെ വാതിക്കൽ നിൽക്കുന്നത്, എന്നാൽ അവൾക്ക് വലിയൊരു ഉറപ്പ് നിശ്ചയം അവൾക്കുണ്ടായിരുന്നു. അത് നമ്മുടെ ജീവിതത്തിലും നമുക്ക് പ്രാർത്ഥനയിലൂടെ നമുക്ക് വിശ്വാസവും ശ്രദ്ധയും, നമ്മൾ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവസന്നിധിയിൽ എന്നുള്ള ഒരു വലിയ ഉറപ്പ് അവളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പോലെ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ഉറപ്പും ധൈര്യവും പ്രത്യാശയും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. നമുക്കറിയാം, അബ്രഹാം തന്റെ മകനെ യാഗം കഴിക്കാൻ പോയപ്പോൾ മകൻ ചോദിക്കുന്നുണ്ട്, അപ്പ തീയും വിറകും ഉണ്ട്, ആ യാഗത്തിനുള്ള ആട്ടിൻകുട്ടി എവിടെയെന്ന്. അപ്പോൾ അബ്രഹാം, ആ മാനുഷികമായ ഒരു അവസ്ഥ നമുക്കറിയാം, ആ യാത്രയിൽ അബ്രഹാം പറയുന്നുണ്ട്, ദൈവം കരുതിക്കൊള്ളു മകനെ എന്ന്. അതുമാത്രം ഉറപ്പാണ് അബ്രഹാമിന് ദൈവത്തിന്മേൽ ഉണ്ടായിരുന്നത്. അങ്ങനെ തന്നെ ദൈവം ആ കാണാത്ത ഒരു കാര്യത്തിന് വേണ്ടി അവിടെ യാഗം കഴിക്കുവാൻ ചെന്നപ്പോൾ മകനെ പോലും യാഗം കഴിക്കുവാൻ വേണ്ടി ആ യാഗപീഠത്തിൽ എല്ലാം ഒതുക്കി മകനെ ആ വിറകിന്മേൽ കിടത്തി. അപ്പോഴും തനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, ദൈവം എനിക്ക് എന്തോ കരുതുമെന്നുള്ളത്. ആ വിശ്വാസത്തിന്റെ പുറത്താണ് അബ്രഹാം ആ കത്തി ഉയർത്തി തന്റെ മകനെ യാഗം കഴിക്കാനായിട്ട് പോകുമ്പോഴാണ് പുറകിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നത്, അബ്രഹാമേ അബ്രഹാമേ ബാലന്റെ മേൽ കൈവെക്കരുത്. എത്രമാത്രം അബ്രഹാം പറഞ്ഞതുപോലെ തന്നെ ദൈവം പ്രവർത്തിച്ചു. നമ്മുടെ വിശ്വാസം എങ്ങനെയാണ്? ഇന്നത്തെ കാലത്ത് പലപ്പോഴും വിശ്വാസം കുറഞ്ഞു വരുന്ന അവസ്ഥയാണ്, വിശ്വസ്തന്മാർ കുറഞ്ഞു വരുന്ന അവസ്ഥ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കുന്നു. വിശ്വസ്തന്മാർ കുറഞ്ഞു വരുന്ന ഈ കാലത്ത് നമ്മൾ ഉറപ്പും ധൈര്യവും ഉള്ളവരായിട്ട് അബ്രഹാമിനെ പോലെ ദൈവം കരുതുമെന്നുള്ള വലിയ വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ വചനത്തിലൂടെ ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനകൾ ഈ രീതിയിൽ വിശ്വാസവും ശ്രദ്ധയും അതുപോലെ നമ്മൾ എന്താഗ്രഹിക്കുന്നോ അതിനോട് തീവ്രമായ ഒരു വിശ്വാസത്തോടു കൂടെ നമ്മൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുമ്പോൾ ദൈവം വ്യക്തമായിട്ടും ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമെന്നതിന് യാതൊരു സംശയവുമില്ല. നമ്മുടെ പ്രാർത്ഥനകൾ പത്രോസിനെ കാരാഗൃഹത്തിൽ നിന്ന് രക്ഷിച്ച ദൈവം നമ്മളെയും രക്ഷിക്കും എന്നുള്ള വലിയ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ദൈവം നാം വാഴ്ത്തി പെരുമാറാകട്ടെ. ആണ്.